Hi friends, welcome to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ പെറ്റ്സിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കാര്യങ്ങളൊക്കെ നോക്കുന്നത് അമ്മയാണ്. അതുകൊണ്ട് തന്നെ അമ്മ പറയുന്നതെല്ലാം അനുസരിക്കുകയും ചെയ്യും. ഇയാളെ കാണാൻ ഒത്തിരി ലുക്കുണ്ടെന്നേ ഉള്ളൂ. ഒരു ഫോട്ടോയ്ക്ക് പോലും പോസ് ചെയ്യില്ല. ഒരു വീഡിയോ എടുക്കാൻ ചെന്ന എന്നെ കൊത്തുകയും ചെയ്തു. പക്ഷേ ഇയാളെങ്ങനെയല്ല കേട്ടോ, ഏത് പോസ്റ്റിനും ഇരുന്ന് തന്നെ ഒന്ന് വീഡിയോ എടുത്ത് തന്നാൽ മതി. പോസിങ്ങും കൊത്തും മാത്രമല്ല കേട്ടോ, നല്ലതുപോലെ സംസാരിക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. എന്നെ കണ്ടതുകൊണ്ടാണ് സംസാരിക്കാത്തതെന്ന് അമ്മ പറഞ്ഞു. ഇല്ലെങ്കിൽ ആര് വന്നാലും വീട്ടിൽ വരുന്നവരുടെ പേര് വിളിക്കുകയും അറിഞ്ഞൂടെങ്കിൽ വന്നു എന്ന് പറയുകയും ചെയ്യും. അടുത്തയാളാണ് ഈ പ്രാവ്. കൂട്ടത്തിൽ ഒരാൾ കൂടിയുണ്ട്. പക്ഷേ രണ്ടും കൂടി കൊത്തുകൂടുന്നതിന് രണ്ട് കൂട്ടിലാക്കി. ഇതാണ് അടുത്തയാൾ. ഇയാളുടെ കൂടെ തന്നെ ഒരു ലവ് ബേഴ്സും ഉണ്ട്. അതിനെ പിടിച്ച് കാണിക്കാന്ന് വെച്ചിട്ട് ഒരു രക്ഷയില്ല. ആൾ നിന്ന് പോലും തരുന്നില്ല. അവസാനം അമ്മ വിളിച്ച് സംസാരിച്ചു വന്നപ്പോൾ അമ്മയുടെ സൗണ്ട് കേട്ടാണ് ആയിരിക്കുന്നത്. അതെ, ഈ ഒരാൾ എന്നെ കണ്ടപ്പോൾ തന്നെ അതെ ഈ പറക്കൽ തുടങ്ങി. അതിന് അമ്മ വരേണ്ടി വന്നു കേട്ടോ. എന്നിട്ടും വീഡിയോയ്ക്ക് പോസ് ചെയ്യാൻ വയ്യ. ഞാൻ ചെല്ലുന്നതനുസരിച്ച് ബാക്കിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. കാണാൻ സുന്ദരനാണെങ്കിലും ഒരു രക്ഷയില്ല കിട്ടാൻ. അവസാനം ഒറ്റേൻ്റെ കൂട്ടിൻ്റെ അകത്ത് ഞാൻ ഫോൺ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റി. അമ്മ വെള്ളം കൊടുക്കാൻ കയറിയ സമയത്ത് ഞാനും കൂടി നോക്കിപ്പറ്റി. അപ്പോഴും വീഡിയോയ്ക്ക് പിന്നിൽ വരാൻ ഒരു നാണക്കേട് തന്നെ കേട്ടോ. നമ്മുടെ കൊത്തുകാരനെ ഒന്നും കൂടെ ശല്യം ചെയ്തിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ നിന്ന് പോയി. പോവാണോ എന്ന് ചോദിച്ചുകൊണ്ട് സുന്ദരിക്കുട്ടി ഇരിപ്പുമായി. ഇറങ്ങിയ സമയത്ത് എന്നെ പിടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളും ഉണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താങ്ക് യു ഫോർ വാച്ചിങ്.